അങ്ങനെ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ വരുവാണ്. എപ്പോഴും കഴിക്കുന്ന ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും ബിരിയാണിയും ഒക്കെ മടുത്ത് കാണത്തില്ലേ? ഈ പ്രാവശ്യം നമുക്കൊരു വെറൈറ്റി ഡിഷ് നോക്കിയാലോ? ജോസഫ് പാരഡൈസിൻ്റെ മറ്റൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ചിക്കൻ ഷാഷ്ലിക് കെബാബ് സ്റ്റൈൽ ആൻഡ് റിസോട്ടോ റൈസ്. ചിക്കൻ ഷാഷ്ലിക് ഒരു ഇൻഡോ ചൈനീസ് റെസിപ്പിയാണ് ആൻഡ് റിസോട്ടോ റൈസ് ഒരു ഇറ്റാലിയൻ റൈസാണ്. പക്ഷേ ഇത് തമ്മിലുള്ള കോമ്പിനേഷൻ വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഇൻഗ്രീഡിയൻസിലോട്ട് പോവാം. ചിക്കൻ ബ്രസ്റ്റ് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്യണം. മാരിനേറ്റ് ചെയ്യാൻ പെപ്പർ, സോൾട്ട്, മിക്സ് ഗാർലിക്, സീസണിങ്ങിന് പാഴ്സ്ലി ഫ്ലേക്സ്, ലെമൺ കോൺസെൻട്രേറ്റ്. ഇതില്ലാത്തവർക്ക് നമ്മുടെ സാധാരണ ലൈം ജ്യൂസും യൂസ് ചെയ്യാം. പിന്നെ സോയാ സോസ്, തൈം ആൻഡ് റോസ്മേരി ആൻഡ് ഒലിവ് ഓയിൽ. ചിക്കൻ മാരിനേറ്റ് ചെയ്ത ശേഷം മിനിമം 30 മിനിറ്റ്സ് ഓർ മാക്സിമം ഓവർനൈറ്റ് വെക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെയുള്ള ലോങ് സ്റ്റിക്ക് അല്ലെങ്കിൽ കെബാബ് സ്റ്റിക്ക് എല്ലാ ഗ്രോസറി സ്റ്റോറിലും അവൈലബിൾ ആണ്. മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇതുപോലെ കെബാബ് സ്റ്റൈലിൽ നമുക്ക് ഒരുക്കിയെടുക്കാം. ഇവിടെ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഒണിയൻ, ഗ്രീൻ ക്യാപ്സിക്കം, യെല്ലോ ക്യാപ്സിക്കം ആൻഡ് ടൊമാറ്റോസ് ആണ്. അയൺ സ്കില്ലറ്റിലാണ് ഞാൻ ചിക്കൻ ഗ്രിൽ ചെയ്തിരിക്കുന്നത്. ഒലിവ് ഓയിലോ വെജിറ്റബിൾ ഓയിലോ യൂസ് ചെയ്യാം. ഓരോ സൈഡും 4 to 6 മിനിറ്റ്സ് തിരിച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. അടുത്തതായി റിസോട്ടോ റൈസിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ചെറുതായി കട്ട് ചെയ്ത മഷ്റൂം, പെപ്പർ, ഒനിയൻ ആൻഡ് മിൻസ്ഡ് ഗാർലിക്. ഗ്രേറ്റഡ് പാർമഷൻ ചീസും മഷ്റൂമുമാണ് റിസോട്ടോ റൈസിൻ്റെ ഹൈലൈറ്റ്. പാനിൽ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം മിൻസ്ഡ് ഗാർലിക് 2 to 3 മിനിറ്റ്സ് സോട്ട് ചെയ്യുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ഒരുമിച്ച് 4 to 5 മിനിറ്റ്സ് സോട്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാനൊരു കിച്ചൺ ടിപ്പ് പറയാം. വെജിറ്റബിൾസ് സോട്ട് ചെയ്യുമ്പോൾ സെയിം ടൈം സോൾട്ട് ഇട്ട് കൊടുത്താൽ അതിൻ്റെ കളേഴ്സ് ചേഞ്ച് ചെയ്യുകയില്ല. സോട്ടഡ് വെജിറ്റബിൾസ് മാറ്റിയതിന് ശേഷം സെയിം പാനിൽ തന്നെ ബസ്മതി റൈസ് കുക്ക് ചെയ്യാവുന്നതാണ്. 1:1.5. ഒരു കപ്പ് റൈസിന് 1.5 കപ്പ് വാട്ടറാണ് എടുത്തിരിക്കുന്നത്. റൊസാറ്റോ 1/2 കപ്പ് മിൽക്ക് കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ റൈസിന് നല്ല ഒരു സോഫ്റ്റ്നെസ് കിട്ടും. റൈസ് ഫുള്ളി കുക്ക്ഡ് ആയതിന് ശേഷം സോട്ടഡ് വെജിറ്റബിൾസ് പോർഷൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. റിസോട്ടോ റൈസിൻ്റെ മെയിൻ ഹൈലൈറ്റായ പാർമഷൻ ചീസ് ലാസ്റ്റാണ് ആഡ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ റൈസ് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഗ്രിൽഡ് ചിക്കൻ സാസ്ലിക് സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ അതൊരു മെയിൻ കോഴ്സായി റൈസിനെ കൂടിയാണ് സെർവ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതിനൊരു ഗ്രേവി ഉണ്ടാക്കാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ബട്ടർ, സോയാ സോസ്, ചില്ലി സോസ്, കെച്ചപ്പ്, ഓൾ പർപ്പസ് ഫ്ലവർ. സെയിം പാനിൽ തന്നെ കുറച്ച് വെള്ളം യൂസ് ചെയ്ത് ഗ്രേവി കൺസിസ്റ്റൻസി ആയിട്ട് എടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ സാസ്ലിക് വിത്ത് ഗ്രേവി ആൻഡ് റിസോട്ടോ റൈസ് റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് അത് നല്ലൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. How is it then? Taste it. You like it? Good? ഈ റെസിപ്പി നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. Until then, it's bye from Joseph Paradise.